തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിയിലെത്തിയതോടെ ജില്ലയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കേന്ദ്ര സംസ്ഥാന നേതാക്കളെ കളത്തിലിറക്കിയ യു ഡി എഫ് പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ മണ്ഡലം ഇളക്കിമറിക്കുന്ന പ്രകടനങ്ങളിലൂടെ ഇടതുപക്ഷവും സജീവമാണ്. ശക്തി കേന്ദ്രങ്ങളിൽ പ്രചാരണം ശക്തമാക്കിയാണ് എൻ ഡി എയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേന്ദ്ര സംസ്ഥാന നേതാക്കളെ കളത്തിലിറക്കി യു ഡി എഫ് പ്രചാരണം കൊഴുപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനങ്ങൾ ശക്തമാക്കുകയാണ് ഇടതുമുന്നണി. വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാനില്ലാത്തതിനാൽ തന്നെ തെല്ല് വിശ്രമം പോലുമില്ലാതെയാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സജീവമാകുന്നത്. പ്രചാരണ പ്രവർത്തനങ്ങൾ കൊഴുപ്പിക്കുവാൻ രാപ്പകലില്ലാതെ അണികളും സജീവമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന 3 ദിവസത്തിനുള്ളിൽ തന്നെ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും കട്ടൗട്ടുകളും ഉയർന്നു കഴിഞ്ഞു. രാത്രി വൈകിയും ചുവരെഴുത്തും പോസ്റ്റർ ഒട്ടിക്കലുമായി അണികൾ സദാ കർമ്മ നിരതരാണ്. മത മേലധ്യക്ഷന്മാരെയും സംഘടനാ നേതാക്കളെയും കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് ഓരോ സ്ഥാനാർത്ഥിയും പ്രചാരണത്തിന് തുടക്കമിട്ടത്. കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ക്ലാസിക് പോരാട്ടം നടക്കുന്ന ഇടുക്കി മണ്ഡലത്തിൽ ഇടത് വലത് മുന്നണികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. തോട്ടം മേഖലയായ പേരുമേട്ടിൽ ത്രികോണ മത്സരത്തിലേക്കാണ് പ്രചാരണം നീളുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീനഗരി രാജന് മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമാണുള്ളത്. ഉടുമ്പൻചോലയിൽ സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ എം എം മണിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇ എം അഗസ്തിയും വിജയപ്രതീക്ഷയിലാണ്. ആദ്യഘട്ടത്തിൽ പ്രചാരണത്തിൽ പിന്നിൽ നിന്ന യു ഡി എഫ് ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്. ദേവികുളത്ത് ഇടതുവലത് മുന്നണികൾ പ്രചാരണ ചൂടിലാണ്. തോട്ടം മേഖലയിൽ നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. വരും ദിവസങ്ങളിൽ സംസ്ഥാന ദേശീയ നേതാക്കളെ അണിനിരത്തി പ്രചാരണം കുഴിപ്പിക്കുവാനാണ് മുന്നണികളുടെ നീക്കം. ഇലക്ഷൻ ഡെസ്ക്, മീഡിയ നെറ്റ്.